നമ്മളിന്നൊരു കിടക്കാച്ചി കണ്ടന്റ് ആയിട്ടാട്ടോ നമ്മൾ വന്നേക്കുന്നത്. നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു സ്ക്ലാഷ് കോഡ് മാച്ച് ആയിട്ടാണ് കേട്ടോ. സോ ഈ ഒരു മാച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. പറ്റുന്ന പോലെ തന്നെ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ കൂട്ടുകാരിലേക്കും പ്ലീസ് ഗൈസ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. സോ നമ്മളെന്തായാലും ഒന്ന് കമൻട്രി പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളിന്ന് ടീമേറ്റിൻ്റെ വോയിസിൻ്റെ പേരാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. സോ അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഒരു കളി. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യാം. സോ ഇതിലും മികച്ചൊരു അടിപൊളി കിടക്കാച്ച വീഡിയോ ആയിട്ട് മുട്ടുമുട്ടുന്ന പ്രതീക്ഷയോടെ ബൈ ഗൈസ്, ലവ് യു ഓൾ, ടേക്ക് കെയർ. എടാ റോണിയെ, എടാ ഹലോ, എടാ റോണി സീനുണ്ടോ? എടാ വീഡിയോ റെക്കോർഡിംഗ് ആണേ, വീഡിയോ റെക്കോർഡിംഗ് ആട്ടോ. എടാ റോണി, എടാ സംസാരിക്കടാ, സീനാക്കല്ല. അവന്മാരാ ഗണ്ണെടുത്തിട്ട് ആ ഫ്ലെയിം വെച്ചിട്ട് തീ പോകുന്ന ഗണ്ണെടുത്തതിനെ കൊണ്ട് സീനാണ്. സോ റോണീനെ വളഞ്ഞിട്ടടിച്ചു. എടാ ഒരു കില്ല് എടാ ഒരുത്തടെ എൻ്റെ അടുത്ത് റഷ് എടുക്കുന്നത്. എടാ എന്ത് നാടാ, ഞാൻ അടിച്ച് ഡാമേജ് കൊടുത്തു കില്ല. എന്തുവാ ഇത് കളിക്ക്? എടാ റോണി സംസാരിക്കടാ, വീഡിയോ റെക്കോർഡിംഗ് ആ, സംസാരിക്കേ റോണിയെ. റേഞ്ച് പോയാ? എടാ നീ ഇല്ലാണ്ട് ഞാനെങ്ങനെടാ ഈ മാച്ച് ഫുൾ ആയിട്ട് എടുക്ക്? എന്റെ പോലെ കാട്ടിയ നോബുകളാണല്ലോ. പക്ഷെ നോബുകളൊന്നും അല്ല കിട്ടും, അത്യാവശ്യം കില്ലടി പ്ലേയേഴ്സ് തന്നെയാണ് ഗീസ്. ഓരോരോ അടിക്കും ഓരോരോ പ്ലെയർ. റോണിയ വീഡിയോ റെക്കോർഡിംഗ് എനിക്കറിയടാ, ബാക്ക് അടിക്കുന്നുണ്ട്. എടാ വീഡിയോ റെക്കോർഡിംഗ് ആണോ കഴുതേ? വീഡിയോ റെക്കോർഡിംഗ് ഒരു നീ ചാവ്. അയ്യോ ഞാൻ തീർന്നു ഗൈസ്. ഞാൻ നേരത്തെ ഒരു ഹെഡ് കൊടുത്താ ചങ്ങായിക്കിട്ടിട്ട്. എന്റെ ബാറ്റിൽ നിന്ന് അടിക്കുന്നടാ, അതിനെ വളഞ്ഞിട്ട് അടിക്കുന്നടാ. എടാ ഞാൻ തീർന്നിട്ടാ എന്റെ മോനെ, ഞാൻ സീന്. എടാ ഞാൻ പെട്ട് തീരുമാനായി. ഇവര് MB40 വെച്ചിട്ട് കാണിച്ചു കൊടുക്കാം. MB40 വെച്ചിട്ട് ഞാൻ പിന്നെ MB40 വെച്ച് കാണിച്ചു തരാം. ഞാൻ MB40 അറിയാലോ, SMG എടാ 3 റൗണ്ട് അവന്മാർ എടുത്തിട്ടുണ്ട്. കാട്ടിലോവുകൾ അപ്പുറത്തുള്ളത്. തോക്കരുത്, ജയിക്കണം, അതാണ്. അത്രേ ഉള്ളൂ. ഇനിയുള്ളത് സ്കൈലർ റൂട്ടറാ, അവനെ നമുക്ക് എടുക്കാം. എവിടെ സ്കൈലർ? സ്കൈലർ ബ്രോ, നീ എന്തിനാണ് എന്നെ നോക്കി നിൽക്കുന്നത്? ഞാൻ പിന്നെ പണ്ടേ പവറാന്ന് എനിക്കൊക്കെ അറിയാലോ. എന്നെ നോക്കി നിൽക്കുക ചെക്കന്മാര്. ഞാനെന്താക്കാനാ? അവന്മാര് ഇപ്പൊ കില്ല് ചെയ്തോന്ന് അറിഞ്ഞോട്ടാ കാണിക്കുന്നത്. ഇപ്പൊ കില്ല് ചെയ്തോന്ന് അറിഞ്ഞോണ്ട്
എന്നെ കില്ല് ചെയ്യൂ ചേട്ടാ, എന്നെ കില്ല് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അവന്മാര് കളി. എടാ മറ്റോള് വരുന്നുണ്ട്, മറ്റോള് സീന് സീന് സീന്. എടാ എനിക്കിട്ടാ ഡാമേജ് പിടിക്കുക, ഡാമേജ്. എടാ എനിക്കിട്ടിട്ട് എടാ എന്നെ തുരത്തിട്ട് അടിക്കുന്നത്. എടാ എന്റെ മോനെ സീന്. ഒരു 100 എത്ര സംതിങ് വേറെ കൊടുക്കാൻ നോക്കുന്നുണ്ട്, കിട്ടുന്നില്ല ഗൈസ്. കിട്ടുന്നില്ല. ഞാൻ AWMല് കില്ലാടിയാന്ന്. ആ ഗൈസ് ഒരു 123 കൊടുത്തതാ ഗൈസ്. എന്റെ മോനെ 123 കൊടുത്തതാ. എന്താണ് അവര് നല്ല രീതിയിൽ കളിക്കാനൊക്കെ അറിയുന്ന പ്ലെയറാണ്. പക്ഷെ അവര് ഇടയ്ക്കിടയ്ക്ക് ഒരു പാട്ട് വരും. അതാണ് നിങ്ങൾക്ക് കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോണ്ടിരിക്കുന്ന പാട്ട്. ഫൈറ്റ്. ഇവിടെ ഞാൻ റോണി, ഞാനിവിടെ ഫൈറ്റില്ല. വാ കേറി റഷ് എടുക്ക വാ. ഞാൻ തീർന്ന് ഗൂയിസ്. ഇത് നമ്മുടെ കില്ലാടിന്റെ കളി കാണാം. നമ്മുടെ റോണി കുട്ടന്റെ. എടാ റോണിയെ തീർക്ക് മോനെ ഗൈസ്. നമ്മുടെ റോണി സീന് ഗൈസ്. ഉയിര് റോണി ഗൈസ്. എന്റെ മോനെ സീന്. നമുക്ക് കളിക്കാം ഗൈസ്. എന്ത് ചെയ്യണം വിഷയപ്പില്ലേ പണ്ടേ. റോണി പിന്നെ പറയാലോ, ഓരോ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോന്നുണ്ട് ആഗ്രഹം. സോ നിങ്ങൾക്ക് അവന്റെ ഒരു ഗെയിം പ്ലേക്ക് യൂട്യൂബ് ചാനലിലാണ് ഗെയ്സ് നല്ലത്. കാരണം എന്താ വെച്ചാൽ അവന്റെ ഒരു കിടിക്കാച്ചി പ്ലെയർ ആണ് ഗെയ്സ്, അത്രേ ഉള്ളൂ. സോ ഞാൻ ബാക്കപ്പ് സപ്പോർട്ട് എടുക്കാന്ന് വിചാരിച്ചു. എന്റെ മോനെ SLGയിലെ കിങ് ആണെന്ന് അറിയാലോ ഗൈസ്. സോ പിന്നെ സ്കൈലർ ഇട്ടിട്ട് ഗ്ലൂ ആള് പൊട്ടിച്ചിരുന്നു. ഫുൾ റെഡ് അടിച്ച്. എടാ ബഗ് ഓടാ പിങ്. എടാ ഫൈനൽ റൗണ്ട് ആയിട്ട് 3rd റൗണ്ട് അടിക്കുന്നു. എടാ സീന്. എടാ ഉയരെ ചാവല്ലേ മോനെ. ചാത്ത് കഴിഞ്ഞാ പട്ടക്കേന്ന് പറഞ്ഞ പെട്ടിയാവും. അവന്മാര് നല്ല അടി അടിക്കില്ല ഇങ്ങോട്ട്. സൂക്ഷിച്ച് കളിച്ചോ, കിട്ടു. നമുക്ക് കിട്ടാൻ പറ്റുന്നേ ഉള്ളൂ, സീനില്ല. നീ കളി വാ. എടാ ഞാനിവിടുന്ന് MP40 വിത്ത് എടുക്കുന്നുണ്ടേ. എടാ ഫൈറ്റ്. എടാ മച്ചാനെ, ഞാനിപ്പോ 1 vs 2 എടുക്കാനാ. എടാ തീർന്നടാ. മാച്ച് തീർന്നു. എന്നെ കൊണ്ടാവും തോന്നില്ലടാ. മാര് വളഞ്ഞിട്ടിട്ട് അടിക്കുക, കിട്ടൂല. കണ്ടില്ലേ, വളഞ്ഞിട്ടിട്ട് അടിക്കുന്നത്. തീർന്ന് ഗൈസ്. എന്ത് ആക്കാനാ അടിച്ചിട്ട് ഗൈസ്.